കാണൂ പരസ്യരഹിതമായ ഏറ്റവും പുതിയ എപ്പിസോഡുകൾ. നിനക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നി? പറ എങ്ങനെ ഇത് പറയാൻ തോന്നി? കുറച്ചു നേരം മുമ്പ് വരെ നിനക്കൊരു കുഴപ്പമുണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് അതാ നിനക്ക് സംഭവിച്ചത്. നിന്റെ വായിൽ നിന്ന് വരാൻ പാടും ഇത്. ഞാൻ എങ്ങനെയാ വൈദേഹി ഇത്? അല്ല, എന്നോട് എങ്ങനെ ഇത് പറയാൻ നിനക്ക് ധൈര്യം വന്നു വൈദേഹി? എല്ലാരും കൂടെ എന്റെ ജീവിതം വെച്ച് കളിക്കുകയാണല്ലേ. കളിയല്ല ദേവേട്ട, അമ്മയുടെ അവസ്ഥ ദേവേട്ടനും കണ്ടതല്ല. മറ്റൊരു പൊമ്മടിയില്ലാത്തോ പറ്റില്ല വൈദേഹി, പറ്റില്ല. മാളവികയെ മരുമോളായി കിട്ടിയേ മതിയാവോന്ന് അമ്മ വാശിയിലാണ്. ആ വാശി നടക്കുന്നത് വരെ അമ്മ അടങ്ങിയിരിക്കുന്നു തോന്നില്ല. അത് നടക്കാതിരിക്കാൻ ദേവേട്ടൻ മാളവികയെ കല്യാണം കഴിക്കെ ഒരു മാർഗമുള്ളൂ. പറ്റില്ല, നീ എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കാൻ പോകുന്നില്ല. ഒരിക്കൽ ഞാൻ നിന്റെ കഴുത്തി താലി കെട്ടിയിട്ട് അത് നീ അടക്കം എല്ലാരും എന്നോട് ഒളിപ്പിച്ചോണ്ട് സ്വയം എന്റെ ഭാര്യയായിട്ട് കൊണ്ടുവരാൻ നോക്കിയതല്ലേ? എന്നിട്ട് അവളെ എന്നെങ്കിലും എനിക്ക് അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ വൈദേഹി? ഓരോ നിമിഷവും ഞാൻ നിന്നെ ഓർത്ത് മാത്രമാ ജീവിച്ചത്. എന്റെ കണ്ണുകൾ എപ്പോഴും നിന്നെ മാത്രമാ തെരഞ്ഞത്. അത്ര മാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചു വൈദേഹി. എന്നിട്ടിപ്പോ ആ നീ എന്റെ ഭാര്യയായിട്ടിരിക്കുമ്പോ ആ മാളവികയെ ഞാൻ കല്യാണം കഴിക്കണമെന്നല്ലേ? കെട്ടിയേ പറ്റൂ, വേറെ വഴിയില്ല. ശ്രേയ ദേവേട്ടന്റെ ഭാര്യയായിരുന്നപ്പോ ദേവേട്ടൻ എന്നെ കുറിച്ച് മാത്രം ചിന്തിച്ചോണ്ടല്ലേ ജീവിച്ചത്. അതേപോലെ ഇപ്പൊ മാളവികയെ കല്യാണം കഴിച്ചാലും ദേവേട്ടന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കത് മാത്രം മതി. പക്ഷെ മാളവികയെ ദേവേട്ടൻ കല്യാണം കഴിക്കണം. എന്നെ കൊണ്ട് അതിന് കഴിയില്ല. പറ്റും ദേവേട്ട. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? പറ്റണം ദേവേട്ട. പറ്റില്ല വൈദേഹി. അങ്ങനെ പറയരുത്. പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. എന്ത് തോന്നിയ സാടി? എന്ത് ഭ്രാന്തായത്? നീ എന്തെങ്കിലും അറിഞ്ഞോണ്ടാണ് ഈ പറയുന്നേ? എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം ദേവേട്ട. ദേവേട്ട നീ കല്യാണത്തിന് സമ്മതിക്ക, അല്ലെങ്കിൽ ഇനി ഈ ജന്മം ദേവേട്ടന് എന്നെ കാണില്ല. ദേവേട്ടൻ നീ കല്യാണത്തിൽ സമ്മതിച്ചില്ലെങ്കിൽ അമ്മ ചെയ്തതുപോലെ എനിക്ക് എന്റെ ജീവൻ ഒടുക്കേണ്ടി വരും ദേവേട്ട. എന്താ വൈദേഹി ഇത്? എന്തിനാ അമ്മയെ പോലെ നീ എന്നോട് വാശി പിടിക്കുന്നേ? ആരെങ്കിലും നിന്നെ ഭീഷണിപ്പെടുത്തിയോ? ആരാ നിന്നെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നേ?
ഞാനില്ലാതെ ജീവിക്കാൻ നിനക്കാവോ വൈദേഹി? അതൊന്നും ദേവേട്ടൻ ചോദിക്കരുത്. കല്യാണത്തിന് സമ്മതമാണെന്ന് മാത്രം പറ. എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട. അല്ലെങ്കിൽ വൈദേഹിയുടെ ജീവിതം ഇവിടം കൊണ്ട് തീരും. ദേവേട്ട സമ്മതാണെന്ന് എന്നോട് പറ. നിനക്കിളിയുടെ നൊമ്പര ഗാനം കേട്ടിന്നലെ ഉറങ്ങാതെ ഞാനിരുന്നു പകലുമക്കാലൊച്ച അകതാരിൽ നിറയുന്ന മൂക ദുഃഖങ്ങളാണെന്നറിഞ്ഞു. ദേവേട്ടൻ കല്യാണം കഴിക്കണം. എന്നാ മാത്രേ അമ്മയെ നമുക്ക് രക്ഷിക്കാൻ പറ്റൂ. എന്ത് തോന്നിയ സാടി? എന്ത് ഭ്രാന്തായത്? നീ എന്തെങ്കിലും അറിഞ്ഞോണ്ടാണ് ഈ പറയുന്നേ? എന്താ വൈദേഹി ഇത്? എന്തിനാ അമ്മയെ പോലെ നീ എന്നോട് വാശി പിടിക്കുന്നേ? ആരെങ്കിലും നിന്നെ ഭീഷണിപ്പെടുത്തിയോ? ആരാ നിന്നെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നേ? കല്യാണത്തിന് സമ്മതമാണെന്ന് മാത്രം പറ. എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട. അല്ലെങ്കിൽ വൈദേഹിയുടെ ജീവിതം ഇവിടെ കൊണ്ട് തീരും. ദേവേട്ട എനിക്കൊരിക്കലും മാളവികയെ ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല. വൈദേഹി മാത്രമാണ് എന്റെ ഭാര്യ. ഈ ജന്മം എനിക്ക് മറ്റൊരു ഭാര്യ ഉണ്ടാവില്ല. മാളവികയുടെ കാര്യത്തില് ദേവൻ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നു? ഞാൻ ജീവിച്ചിരിക്കില്ലെന്നറിഞ്ഞിട്ടും അവന്റെ മനസ്സിനൊരു മാറ്റമില്ലല്ലോ. വൈദേഹിയെ മാത്രം ചിന്തിച്ചുകൊണ്ട് മാളവികയെ അവഗണിച്ച മാളവികയിൽ നിന്നൊരു കുഞ്ഞുണ്ടാകുന്ന എന്റെ സ്വപ്നം ഒരിക്കലും നടക്കില്ലല്ലോ. ഞാൻ എന്താ ചെയ്യാം? കണ്ണ് തുറക്കമേ. ഈ ജ്യൂസ് കുടിക്കേ. പഞ്ചസാര ചേർത്തോ? ആ ചേർത്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ കൂടെ രണ്ട് തുള്ളി വിഷം കൂടി ചേർക്കാമായിരുന്നില്ല നിനക്ക്? എന്റെ ശല്യം ഒഴിഞ്ഞു കിട്ടുമായിരുന്നല്ലോ. എന്തിനമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ ഞാൻ എന്താ പറയണ്ടേ? എന്റെ പാട്ടിന് ഞാൻ പോവായിരുന്നല്ലോ. എന്തിനെല്ലാരും കൂടി പിന്നെയും? നീ ഒരുത്തിക്കാരനല്ല ഈ വീടിന് ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടായ. എന്നാ നിന്റെ കൈകൊണ്ട് തന്നെ ഇത്തിരി വിഷന്താ, എല്ലാം അതോടെ തീരുമല്ലോ. ഞാൻ എന്ത് ചെയ്തെന്ന അമ്മ? എല്ലാം നീയായിട്ട് ചെയ്തു എന്ന് പറഞ്ഞില്ലല്ലോ. എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞു. നിന്നെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടല്ലേ. എന്റെ മോൻ എന്നെ പോലും ധിക്കരിക്കുന്നു. ഇന്ന് വരെ എന്റെ വാക്കുകളെ അനുസരിക്കാതിരുന്നിട്ടില്ല അവൻ. അത്രയ്ക്ക് സ്നേഹവും ബഹുമാനമായിരുന്നു അവൻ എന്നോട്. എന്റെ അറിവിൽ ഇന്ന് ഈ കുടുംബത്തിൽ സന്തോഷിക്കുന്നത് ചിലപ്പോ നീ മാത്രമായിരിക്കും വൈദേഹി. ഞാൻ ഇല്ലാതായാലും ഒരുപക്ഷെ നീ സന്തോഷിക്കുന്നുണ്ടാവും. നിന്നെ ദേവനെ വേർപെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയെങ്കിലും അമ്മ എന്നെ ഇങ്ങനെ മുര വെച്ചുള്ള വാക്കുകൾ പറഞ്ഞ് കുത്തി നോവിക്കരുത്. അതെങ്ങനെയാ അമ്മ സന്തോഷിക്കുന്നില്ലെന്നറിഞ്ഞോണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സന്തോഷിച്ച് ജീവിക്കാനാവ? അതുകൊണ്ട് അമ്മയ്ക്ക് സന്തോഷമുള്ള ഒരു വിഷയം പറയാനാ ഞാനിപ്പ ഇങ്ങോട്ട് വന്നത്. സന്തോഷിക്കാനോ? അവനെ പോലെ ഒരു മോൻ ഇങ്ങനെ ഒരു മരുമോൾ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ സന്തോഷിക്കാനേ ആവില്ല. അവൻ എന്റെ സന്തോഷം ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഈ കല്യാണത്തിന് എന്നെ സമ്മതിച്ചേനെ. ദേവേട്ടെ സമ്മതിച്ചു അമ്മേ. കല്യാണം കഴിച്ചോളാന്ന് എന്റെ ഭർത്താവ് സമ്മതിച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞേ? കേക്കട്ടെ, അവൻ സമ്മതിച്ചോ മോളെ? അവൻ സമ്മതിച്ചോന്ന് പറ മോളെ. ശരിക്കും അവൻ സമ്മതിച്ചോ? പറ മോളെ, അവൻ സമ്മതിച്ചോ? അമ്മയോട് പറ അവൻ സമ്മതിച്ചോ മോളെ? സത്യ നീ പറയുന്നു, ഞാൻ വിശ്വസിച്ചോട്ടെ, എന്റെ മോൻ സമ്മതിച്ചോ? മാളവിക്ക് കല്യാണം കഴിച്ചോളാന്ന് എന്റെ മോൻ സമ്മതിച്ചോ? സംശയമുണ്ടെങ്കി അമ്മ തന്നെ ദേവേട്ടനെ വിളിച്ച് ചോദിച്ചു നോക്ക. ദേവാ, ദേവാ, മോനെ. മോനെ, ദേവാ, നീ എവിടെ മോനെ? ദേവാ, നീ എവിടെ മോനെ? മോനെ, ദേവാ, ദേവാ, മോനെ, ദേവാ, ദേവാ, നീ എവിടെയുള്ളത് മോനെ? ദേവാ, പറ മോനെ, വൈദേഹി പറഞ്ഞതൊക്കെ സത്യ? മാളവിക്ക് കല്യാണം കഴിക്കാൻ നീ സമ്മതിച്ച? അമ്മോട് പറ മോനെ. എന്തൊന്നും ഇണ്ടാത്ത നീ കല്യാണത്തിന് സമ്മതിച്ചോ മോനെ? എന്തെങ്കിലും ഒന്ന് പറ മോനെ. ദേവാ, മോനെ, നീ സമ്മതിച്ചോടാ? പറ മോനെ, വൈദേഹി പറഞ്ഞതൊക്കെ സത്യമാണോ? പറ. മാളവിക്ക് കല്യാണം കഴിക്കാൻ നീ സമ്മതിച്ചോ? പറ മോനെ, മാളവിക്ക് കല്യാണം കഴിക്കാൻ നിനക്ക് സമ്മതാണെന്ന് പറ.
എന്നോടല്ലേ ചോദിക്കുന്നത്? മാളവികയ്ക്ക് കല്യാണം കഴിക്കാൻ നീ സമ്മതിച്ചു എന്ന് പറഞ്ഞല്ലോ. വൈദേഹി പറഞ്ഞത് അത് സത്യമല്ലേ മോനെ? അമ്മക്കറിയായിരുന്നടാ ഈ അമ്മയ്ക്ക് വേണ്ടി നീ എന്ത് ചെയ്യുമെന്ന്. അമ്മയ്ക്ക് അറിയായിരുന്നു മോനെ, എനിക്കറിയായിരുന്നടാ ഈ അമ്മയ്ക്ക് ഇപ്പോഴും സന്തോഷമായത്. ഇത് മതി അമ്മയ്ക്ക്. നീ അത് കേട്ടായിരുന്നോ? ദേവൻ എന്താ പറഞ്ഞത് കേട്ടോ? നിന്നെ കല്യാണം കഴിക്കാൻ അവന് സമ്മതമാണ് അത്ര. ഇനി നിന്റെ കല്യാണത്തിന് ഒരു തടസ്സമില്ല. നമുക്കിതൊരു ഉത്സവം പോലെ നടത്തണം മോളെ. എന്റെ ആഗ്രഹം നിറവേറാൻ പോവാ മോളെ, എന്റെ ആഗ്രഹം നിറവേറാൻ പോവാ. മോളി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ചേർന്ന് വന്നേ. കല്യാണം നിങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ച് കാണുമ്പോ എന്റെ കണ്ണിനെ കിട്ടുമെന്ന് തോന്നാ.